ഒപ്പം ചേർന്നത്. കരുവന്നൂരിൽ തട്ടിപ്പിനിരയായി മരിച്ചവരുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി പദയാത്രയ്ക്ക് തുടക്കമിട്ട സുരേഷ് ഗോപി. പദയാത്രയിൽ പങ്കെടുക്കുന്നത് മാനുഷിക പരിഗണനയുടെ പേരിലാണെന്നും സുരേഷ് ഗോപി. നോട്ട് നിരോധനത്തോടെയാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ പ്രശ്നം തുടങ്ങിയത്. ഇതിന്റെ തുടർച്ച കണ്ണൂരിലേക്കും മാവേലിക്കരയിലേക്കും മലപ്പുറത്തേക്കും വ്യാപിപ്പിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സഹകാരി സംരക്ഷണ യാത്രയാണെങ്കിൽ ആ സഹകാരികൾക്ക് മാത്രം അവകാശപ്പെട്ട ഈ ഒരു സമ്പ്രദായത്തിന്റെ സഹകരണ സമ്പ്രദായത്തിന്റെ ആ വ്യവസ്ഥിതിയുടെ ബലപ്പെടുത്തലിന് വേണ്ടി കൂടിയാണ് ഈ യാത്ര. ഇതിനി അങ്ങ് കണ്ണൂരിലേക്കും മാവേലിക്കരയിലേക്കും കണ്ടലയിലേക്കും അതുപോലെയുള്ള മലപ്പുറം പ്രദേശത്തേക്കും ഇതങ്ങോട്ട് തുടരുമെങ്കിൽ ആ തുടക്കം കുറിച്ചിരിക്കുന്ന ചെറിയ ഒരു തീനാളം കനൽ തരിയല്ല, ആ കനൽ തരി എന്നേ ചാരം പോലും അല്ലാതായി തീർന്നിരിക്കുന്നു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മേജർ രവി ഉൾപ്പെടെയുള്ളവർ യാത്ര ഉദ്ഘാടനത്തിന് എത്തി. ഹാഷ്മി താജ് ഇബ്രാഹിം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഹാഷ്മി, വലിയ മഴ ഇടയ്ക്ക് പെയ്തിരുന്നു, പദയാത്രയ്ക്ക് അത് തടസ്സമുണ്ടാക്കി. എല്ലാവരും തന്നെ ഈ മഴ നനഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകുന്നത് നമ്മൾ കണ്ടു. ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? അത് അവസാനിച്ചോ, അതിന്റെ യാത്ര സമാപിച്ചോ? കൂടുതൽ പങ്കാളിത്തം ഉണ്ടായിരുന്നോ? നല്ല പ്രവർത്തക പങ്കാളിത്തം ഉറപ്പിക്കാൻ ഈ പദയാത്രയിൽ ബി ജെ പി കഴിഞ്ഞു. മഴ പെയ്തു, പക്ഷേ അങ്ങനെ വലിയ ഭീകര മഴ പെയ്തു, മാത്രമല്ല മഴ അതിനെ തടസ്സപ്പെടുത്തിയുമില്ല. അങ്ങനെ തുടരുകയാണ്. ഇപ്പോൾ ഇടയ്ക്കൊരു അല്പസമയം വിശ്രമത്തിന് ശേഷം വീണ്ടും ആ പദയാത്ര തുടരുകയാണ്. 18 കിലോമീറ്ററാണ് കരുവന്നൂർ ബാങ്കിൽ നിന്ന് ഈ പറഞ്ഞ തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലേക്ക് അങ്ങോട്ടേക്കാണ് യാത്ര. അതിലൊരു 9 കിലോമീറ്റർ ദൂരം പിന്നിട്ടു പദയാത്ര. പദയാത്രയിൽ നേരത്തെ പറയുന്നതുപോലെ പ്രവർത്തക പങ്കാളിത്തം, നേരത്തെ തന്നെ ഇത് മാസങ്ങളായി ബി ജെ പി കൃത്യമായ പ്രചരണം നടത്തി ഒക്കെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കിക്ക് സ്റ്റാർട്ട് അല്ലെങ്കിൽ പ്രചരണ തുടക്കം എന്നൊക്കെ ഉള്ളതിൽ പ്രാധാന്യമുള്ളത് കേവലം ഒരു പ്രതിഷേധം മാത്രമല്ല എന്നുള്ളത് കൊണ്ട് നേരത്തെ തന്നെ ബി ജെ പി മുൻകാലേ വലിയ പ്രചരണമൊക്കെ നടത്തി പ്രവർത്തക പങ്കാളിത്തം ഉറപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ ശ്രമം എന്തായാലും വിജയം കണ്ടു. ഈ പദയാത്ര വരുന്ന വഴികൾക്ക് ഇരുവശവും സുരേഷ് ഗോപിയെ കാണാൻ പൂക്കളൊക്കെ നൽകി സ്വീകരിക്കാൻ കുറേ അധികം ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കാരുടെ സ്വീകരണം ഏറ്റുവാങ്ങി ഈ പദയാത്ര അങ്ങനെ തൃശ്ശൂരേക്ക് പോവുകയാണ്. തൃശ്ശൂർ പോയി ചില പ്രഖ്യാപനങ്ങൾ നടത്താനുണ്ട് എന്നുള്ളതാണ് സുരേഷ് ഗോപി പറയുന്നത്. സ്മിത, നേരത്തെ പറയുന്ന പോലെ ഇത് ഒരു ബാങ്ക് തട്ടിപ്പ്, ചരിത്രത്തിൽ ഏറ്റവും വലിയ ബാങ്ക് തട്ടിപ്പുണ്ട് സംശയമില്ല. പക്ഷേ ഒരു ബാങ്ക് തട്ടിപ്പ് അതിലൊരു പ്രതിഷേധം എന്നതിലൊക്കെ ഉപരി ഇതിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. രാഷ്ട്രീയ പ്രാധാന്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനി മാസങ്ങൾക്ക് എന്താണ് കഥങ്ങൾക്ക് മാത്രം അകലെയാണ്. അവിടെ തൃശ്ശൂരിൽ ഈ വരുന്ന സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അത് ബി ജെ പി നേതൃത്വം തന്നെ ഏതാണ്ട് പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രചരണം എന്താ കരുവന്നൂർ ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി എടുത്തുകൊണ്ട് വരും ദിവസങ്ങൾ അതിനെ കൂടുതൽ സജീവമാക്കി നിർത്തിക്കൊണ്ട് അതിന് സമാന്തരമായി ഇ ഡി അന്വേഷണം മുന്നോട്ടേക്ക് പോവുകയാണ്. ഇ ഡി അന്വേഷണം കൂടുതൽ സജീവമായി പോകുന്നുണ്ട്. ഇവിടെ ഒരു ആംബുലൻസ് പദയാത്രയിലേക്ക് ഒരു ആംബുലൻസ് ഇങ്ങനെ വരുന്ന ആംബുലൻസിന് വഴി ആംബുലൻസോ ഒരു വാഹനം ഒരു വാഹനം അതിവേഗത്തിൽ എന്തോ എമർജൻസിക്ക് പോവുകയായിരുന്നു സ്മിത, അതുകൊണ്ട് അതിന് വഴി വിടുകയായിരുന്നു. എന്തായാലും അതാണ് ഈ കരുവന്നൂരിനെ കൃത്യമായി രാഷ്ട്രീയമാക്കുന്നു. എം പി ഗോവിന്ദൻ പറയുന്നു ഇ ഡി സുരേഷ് ഗോപിക്ക് എന്താണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ കളമൊരുക്കുന്നു എന്ന് പറയുമ്പോൾ ഉറപ്പായി മനസ്സിലാക്കേണ്ടത് കരുവന്നൂർ ദേശീയ നേതൃത്വത്തിന്റെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിലുള്ള ഒരു വിവാദമാണ്. അതുകൊണ്ട് തന്നെ ഇ ഡി അന്വേഷണം കൂടുതൽ സജീവമാകും. അതിനോട് രാഷ്ട്രീയമായി സി പി എം പറയുന്നത് പോലെ അതിനോട് സമാന്തരമായി ബി ജെ പി കരുവന്നൂരിൽ എന്താണ് ഇലക്ഷൻ പ്രചരണത്തിലുള്ള പ്രചരണം കൂടുതൽ സജീവമാക്കുകയും ചെയ്യുന്നു. ഇതൊരു രാഷ്ട്രീയ പദയാത്രയാണ്. ആ പദയാത്ര അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. സ്മിത, ശരി. ഹാഷ്മി താജ് ഇബ്രാഹിമാണ് വിവരങ്ങളുമായി ചേർന്നത്. 9 കിലോമീറ്റർ പിന്നിട്ടിരിക്കുന്നു പദയാത്ര. ഇനി ഒരു 9 കിലോമീറ്റർ കൂടി പോകേണ്ടിയിരിക്കുന്നു തൃശ്ശൂരിലെത്താൻ.